ഫെസ്റ്റിവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇതുവരെ ചെയ്തിരുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ ടാലൻ്റ് ഹണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തു. കുറച്ച് വ്ളോഗും കൂടി നമ്മളെ കൂട്ടത്തിൽ കൂടി ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ്. ഞാൻ മുമ്പ് എൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ എനിക്ക് കാലിൻ്റെ ചെറിയ സർജറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ കുറച്ച് ഞാൻ തിരക്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് എൻ്റെ ഒരു സുഹൃത്തും പിന്നെ ഒരു ജ്യേഷ്ഠ സമനായ ശ്യാമേട്ടുണ്ട്. മൂപ്പര് ഭയങ്കര ഈ ജന്തുക്കളുടെയൊക്കെ ഭയങ്കര പ്രേമിയാണ്, അതേപോലെ വാഹനങ്ങളുടെയൊക്കെ ഭയങ്കര പ്രേമിയാണ്. മൂപ്പരെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. ഇനിയുള്ള കുറച്ച് വീഡിയോസിൽ മൂപ്പരായിരിക്കും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രസൻറ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളൊക്കെ മൂപ്പരും പറഞ്ഞു തരും. അപ്പോൾ ജസ്റ്റ് മൂപ്പരെ നമുക്ക് പരിചയപ്പെടാം. എന്താണ് മൂപ്പര്? ഹലോ, ഇവൻ എൻ്റെ ഒരു അനിയനെ പോലെ തന്നെയാണ്. ഇവൻ ഞങ്ങളെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചാനലിൽ അല്ലെങ്കിൽ അതേപോലെ തന്നെ എൻ്റെ ഒരു ഫാമിലി മെമ്പറെ പോലെ തന്നെ എൻ്റെ ഒരു അനിയനാണ് ഇവൻ. അപ്പോൾ ഇവൻ ഇങ്ങനെ ഒരു സഹായം എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനിയന് ചെറിയൊരു ഹെൽപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാനത് പ്രസൻറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അവൻ്റെ ഈ ചാനലിന് ഇപ്പോൾ അവന് ഈ കാലിൻ്റെ പ്രശ്നം കാരണം അത് മാറി അവൻ്റെ ഇതൊന്ന് ക്ലിയർ ആവണ വരെ അവനെ ചെറുതായിട്ട് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ സഹായിക്കും. നിങ്ങളെല്ലാവരും അവൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അവന് വേണ്ട സപ്പോർട്ട് കൊടുക്കണം, കമൻറ്റ് ചെയ്യണം. അവൻ്റെ ഒരു ആഗ്രഹം പോലെ തന്നെ ഇത് അത്യാവശ്യം നല്ല റീച്ച് ആക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാവരും സഹായിക്കണം. താങ്ക് യു. ഹലോ ഗൈസ്, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നോ ഫിൽറ്റർ ഫെസ്റ്റിവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന വാഹനം എന്ന് പറയുന്നത് ഇന്നൊരു വാഹനമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനപ്രിയമായിരുന്ന ഒരു കാലത്ത് നമ്മളെല്ലാവരും ഈ സിനിമ കാണുന്ന ആളും സിനിമകളിലെ കൂടെ ഫേമസ് ആയൊരു വാഹനം ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു മലയാള സിനിമയിൽ ഫേമസ് ആയൊരു വാഹനമായിട്ടാണ് ഇന്ന് നമ്മൾ നിങ്ങളെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇന്നത്തെ വാഹനം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രലേഖ എന്ന് പറഞ്ഞ മോഹൻലാൽ അഭിനയിച്ച വളരെ മനോഹരമായ ഒരു സിനിമയിൽ ഇന്നസെൻ്റ് ഇടയ്ക്കിടയ്ക്ക് പറയും കോണ്ടസ എന്ന്. ഈ കോണ്ടസ എന്നുള്ള ഒരു ജനപ്രിയ വാഹനം ഇപ്പോൾ സത്യം പറയാച്ചാൽ ഒരു വിൻറ്റേജ് വാഹനമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വാഹനമായിട്ടാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. ഇത് കുറേ ആൾക്കാർ നമ്മളെ കണ്ടിട്ടുണ്ടായിരിക്കാം. ഇങ്ങനത്തെ ഒരു പഴയ മോഡൽ കോണ്ടസുകൾ ഇപ്പോൾ കണ്ടിരിക്കുക എങ്കിൽ പോലും ഇപ്പോഴും ആ പഴയ വാഹനത്തിനോടുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ അതിനോടുള്ള ഒരു ഇഷ്ടം എന്തായാലും പറയാം, അങ്ങനെ അതുമായിട്ട് ഇന്ന് നമ്മളൊരു യുവാവ് അല്ലെങ്കിൽ ഒരു യുവ ചെറുപ്പക്കാരൻ കോണ്ടസ് വളരെ മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് അദ്ദേഹത്തെ പരിചയപ്പെടാം. ഹലോ, നമസ്കാരം, ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. എന്താ പേര്? അഫ്സല്. എത്ര കാലമായി ഈ കോണ്ടസ ഉപയോഗിക്കലോടെ? ഞാനിപ്പോൾ ഏകദേശം ഒരു 5 വർഷത്തിൻ്റെ അടുത്തായില്ലേ? എന്താണ് ഈ വാഹനമായിട്ട് നിരത്തിലിറങ്ങുമ്പോൾ ജനങ്ങൾ തരുന്നൊരു ഫീഡ്ബാക്ക്? എത്രമാത്രം ജനങ്ങൾ ഈ വാഹനം ആക്സെപ്റ്റ് ചെയ്തു? എന്താണ് നിങ്ങൾക്ക് കിട്ടിയൊരു ഫീഡ്ബാക്ക് ഇത്ര കാലമായിട്ട്? ജനങ്ങൾക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സെഡാൻ ടൈപ്പിലൊരു വണ്ടികൾ റോഡിൽ കുറവായതുകൊണ്ട് ഒരു അത്ഭുതമാണ്. അതെ, പലർക്കും ഇത് ഏതാ വണ്ടി എന്നുള്ളത് അറിയൂല. തീർച്ചയായിട്ടും. ഇത് യെല്ലോ കളർ ആയതുകൊണ്ട് ഒരു മഞ്ഞ വണ്ടി, മഞ്ഞക്കാറ്, ഏട്ടായതാ മഞ്ഞക്കാറ്, അങ്ങനെ ലെവലിലല്ലാതെ ഇതിന്റെ പേരെന്താ അതില്ല. പിന്നെ ഞാൻ ബാക്കിൽ നിന്ന് പേര് കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അതെ, അപ്പൊ ഒന്നും കൂടെ ഒരു തീർച്ചയായിട്ടും. പിന്നെ ഈ വാഹനം ഇന്ത്യൻ മെയ്ഡാണോ അതോ വിദേശ നിർമ്മിത? ഇന്ത്യൻ മെയ്ഡാണല്ലേ. ഇത് ഇപ്പൊ നിരത്തിലിറങ്ങിയിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും ഏകദേശം? ഇതിപ്പോ ഇറങ്ങല് ഒരുപാടായിട്ട് ഇതായിട്ടില്ല. നിർത്തലാക്കിയത് 2000-ലാണ് ലാസ്റ്റില് ഈ വാഹനം നിർത്തലാക്കിയത്. ഓക്കെ. പിന്നെ നിങ്ങളിപ്പോ 5 വർഷമായില്ലേ? 5 വർഷമായി കൊണ്ടുനടക്കൽ തുടങ്ങിയിട്ട്. ഇത് എത്രയാണ് ഈ വണ്ടി മറ്റേ ക്യൂബിക് കപ്പാസിറ്റി? ഇതിന്റെ സിലിണ്ടർ കപ്പാസിറ്റി വരുന്ന 4 സിലിണ്ടർ 2000 cc എഞ്ചിനാണ് ഈ വണ്ടിയിൽ വരുന്നത്. ഡീസൽ എഞ്ചിനാണ് ഇതില്. അതല്ലേ. ഇത് പെട്രോളിൽ വരുന്ന വണ്ടികളുണ്ട്, ഡീസലും വരുന്ന വണ്ടിയല്ല. ഇത് നമ്മളെ ഈ വാഹനം മറ്റേ ഡീസൽ എഞ്ചിനാണ്. 2000 cc ഡീസൽ എഞ്ചിൻ. അന്ന് ആ കാലഘട്ടത്തിൽ ഇറങ്ങിയ ഒരു രാജകീയമായ വണ്ടി എന്ന് വേണമെങ്കിൽ പറയാൻ അവകാശപ്പെടാവുന്ന കാറാണത്. ഇത് ഇപ്പോ 2000 cc മറ്റേ ഡീസൽ എഞ്ചിൻ. ഇത് എത്ര ഗിയർ ബോക്സ് ആണ്? സ്പീഡ് ഗിയർ, 5 സ്പീഡ്, പിന്നെ 1 റിവേഴ്സ്. അപ്പൊ 5 മറ്റേ ഫോർവേഡും 1 റിവേഴ്സും ആയിട്ടാണ് ഈ വെഹിക്കിൾ ഇപ്പോഴും നിരത്തിലുള്ളത്. പിന്നെ ഇതിന്റെ ഈ കളർ കോമ്പിനേഷൻ നിങ്ങൾ ചെയ്തതാണോ അതോ? വണ്ടി ഫസ്റ്റില് വൈറ്റ് കളർ വണ്ടിയാണ്, പ്യൂർ വൈറ്റ്. അതിന് കുറച്ചും കൂടെ അട്രാക്ഷൻ വരാൻ വേണ്ടിട്ട് ഒരു യെല്ലോ. ഇത് മറ്റേ നമ്മളെ പ്യൂർ യെല്ലോ ആണോ അതോ മിക്സ് ആണ് അല്ലേ? മിക്സ്ഡ് കളർ ആണ് അല്ലേ? 8ഓളം കളർ മിക്സ് ആണ്. 8ഓളം കളർ മിക്സ് ആണ് അല്ലേ? പിന്നെ ഇതിന് ഈ സ്പോർട്ടി എലമെന്റ്, ഈ അഡീഷണൽ സ്കേർട്ടിംഗ് ഒക്കെ നമ്മൾ ചെയ്തായിരിക്കും അല്ലേ? മെറ്റലാണ് അല്ലേ? ഫുള്ളി മെറ്റലാണ് ഈ വെഹിക്കിൾ വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സൈഡ് പ്രൊഫൈലൊക്കെ ആണോ ഇത്രയും ലെങ്തി ആയ ഒരു കാറ് നമ്മുടെ ഈ റോഡിലൂടെ ഇത്രയും വലിയൊരു കാറ് കൊണ്ടുനടക്കുമ്പോൾ അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ? ബുദ്ധിമുട്ടുകൾ റോഡിൽ ഓടിച്ചടക്കുമ്പോൾ ബുദ്ധിമുട്ടല്ല, പക്ഷെ പാർക്കിംഗ്. അതെ, സെഡാന്റെ കാരണം ഈ സെഗ്മെന്റിൽ തന്നെ ഒരു വലിയ സെഡാന്റെ ഒരു മറ്റേ ഇത് വേണമല്ലോ അല്ലേ ഇതിന്, ഈ വെഹിക്കിളിന്?
പിന്നെ ഇതിന്റെ അങ്ങനെ നമ്മൾ ഇനി ഈ വാഹനത്തിന്റെ പുറകുവശത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതിന്റെ പുറകുവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ലെങ്തി ഡിക്കാണ്. അതായത് വലിയ ഈ സെഗ്മെന്റിൽ അന്നത്തെ സെഗ്മെന്റിൽ നോക്കിയാൽ അറിയാം വളരെ വലിയൊരു ബൂട്ടാണ് ഇതിന് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന് ബാക്കിൽ ഒരു ടേൺ ഇൻഡിക്കേറ്റർ, ഒരു ബ്രേക്ക് ലാമ്പ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ അടിയിൽ 2 ഭാഗത്തായിട്ടാണ് ഇവർ റിവേഴ്സ് ലാമ്പ് വിത്ത് സെൻസർ. ഇപ്പോൾ ഇതൊക്കെ പുതിയതായിട്ട് ആഡ് ചെയ്തതാണ്. കാരണം അന്നത്തെ കാലഘട്ടത്തിലൊന്നും സെൻസർ വരാനുള്ള സാധ്യതയില്ല. ഇത്രയും വലിയൊരു വണ്ടി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും റിവേഴ്സ് എടുക്കുമ്പോൾ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ക്യാമും സെൻസറും നിർബന്ധമാണ്. അതുകൊണ്ട് അത് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വളരെ ലെങ്തി ആയ ഒരു സൈഡ് പ്രൊഫൈലാണ് വന്നിട്ടുണ്ട്. പിന്നെ ഈ കസ്റ്റമർ ഇതിനെ നമുക്ക് അലോയ് വീല്, ബെൻസിൻ്റെ അലോയ് വീലാണ് ഈ വെഹിക്കിളിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഈ വെഹിക്കിൾ ഇപ്പോൾ അടുത്ത് ടെസ്റ്റ് കഴിഞ്ഞിട്ട് പാസ്സായി കിട്ടിയ ഒരു വെഹിക്കിളാണ്. ടെസ്റ്റ് പാസ്സായി ഇതാണ്. കാരണം അത്രയും ക്വാളിറ്റി ഉള്ള വെഹിക്കിളാണ്. അങ്ങനെയും ക്വാളിറ്റിയിലാണ് ഈ വെഹിക്കിൾ ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കുന്നത്. പിന്നെ നമുക്ക് നോക്കിയാൽ അറിയാം അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ വണ്ടി തരുന്നുണ്ട്. ഈ സെഗ്മെൻറ്റ് ഈ അലോയിലും ഇതൊക്കെ ഇട്ട് കാരണം നല്ലൊരു നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ വണ്ടിയിൽ വരുന്നുണ്ട്. പിന്നെ ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വളരെ മനോഹരമായ രീതിയിലാണ് ഈ കസ്റ്റമർ ഈ വണ്ടിയുടെ കൊണ്ടുനടക്കുന്നത്. വളരെ മനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ളത്. ഒരു ഡുവൽ ടോൺ കളറിലാണ് ഈ വെഹിക്കിളിൻ്റെ ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ, അതായത് സ്പോർട്ടി റെഡിൽ വിത്ത് ബ്ലാക്ക്, അങ്ങനെ ഒരു ഡുവൽ ടോൺ ഇൻറ്റീരിയറാണ് ഈ വെഹിക്കിളിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വെഹിക്കിളിൽ ശ്രദ്ധിച്ച് നമുക്ക് നോക്കിയാൽ കാണാം ഇതിൻ്റെ ഒരു വുഡ് ഫിനിഷിലുള്ള സെൻട്രൽ കൺസോളിലാണ് ഗിയർ ലിവർ വരുന്നത്. ഒക്കെ ഒരു വുഡ് ഫിനിഷിലാണ് ചെയ്തിട്ടുണ്ട്. അതായത് ആ പാരമ്പര്യം പഴയ ഒരു വാഹനത്തിന്, ഒരു വിൻറ്റേജ് വെഹിക്കിളിന് വേണ്ട ഒരു ലക്ഷറി എല്ലാ രീതിയിലും ഇത് ഈ വണ്ടിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ആണ് ഈ വെഹിക്കിള്. ഇവിടെ സർവീസും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സാണ്. അത്യാവശ്യം ഡോറൊക്കെ നമുക്ക് തുറക്കുമ്പോൾ തന്നെ അറിയാം നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്. ഈ ഡോറിൻ്റെ സൈഡ് ബീഡിംഗ് ഒക്കെ പിടിക്കുമ്പോൾ അറിയാം വളരെ ഹെവി ആയിട്ടാണ് ഇതിൻ്റെ ബോഡി ചെയ്തിട്ടുണ്ട്. നല്ല ഒരു തുറക്കുമ്പോൾ തന്നെ ഒരു വലിയൊരു ഹെവിനെസ്, അതായത് ബിൽഡ് ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ് ആണ്. നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ബിൽഡ് ക്വാളിറ്റിയാണ്. ഈ ബോഡിയിലൊക്കെ നമുക്കിങ്ങനെ തൊടുമ്പോൾ ഫീൽ ചെയ്യും. ഇപ്പോഴത്തെ നമ്മുടെ വാഹനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഹെവി ബോഡിയാണ് ഈ വണ്ടിയിൽ കമ്പനി അന്ന് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സൈഡിൽ ഈ ഭാഗത്തായിട്ട് ഒരു ടേൺ ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഈ നമ്മളെ ഈ ടയറിന് മുകളിലുള്ള ഈ വീൽ ആർച്ചൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല ഹെവി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ വെഹിക്കിളിൻ്റെ ഫ്രണ്ട് ഭാഗം നോക്കാം. ഫ്രണ്ടിൽ വന്നിട്ടുള്ളത് ഒരു DRL, ഇവിടെ കസ്റ്റമർ ഈ ലാമ്പിൻ്റെ മുകളിലൊരു DRL ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രൊജക്ടർ ടൈപ്പ് ഒരു ഫോഗ് അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ലാമ്പ് അഡീഷണൽ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ബ്ലാക്ക് ലിപ്പ്, ഒരു ബ്ലാക്ക് സ്കേർട്ടിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു സ്പോർട്ടി എലമെൻ്റ് അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ലിപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫുള്ളി മെറ്റലാണ് ഇതിൻ്റെ ഗ്രില്ല് വന്നിട്ടുള്ളത്. ഫൈബർ അല്ല, ഫുള്ളി മെറ്റലിനാണ് ഈ വെഹിക്കിളിൻ്റെ ഗ്രില്ല് വന്നിട്ടുള്ളത്. പിന്നെ ഹെഡ് ലാമ്പ്, അതേപോലെ ഒരു പ്രൊജക്ടർ ലാമ്പ്, ടേൺ ഇൻഡിക്കേറ്റർ ഇവിടെ അടിയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ബമ്പറിൽ ആഡ് ചെയ്തിട്ടുണ്ട് ടേൺ ഇൻഡിക്കേറ്റർ. പിന്നെ അപ്പം ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇത്രയും കരുത്തുള്ള ഒരു 2000 cc ഡീസൽ എഞ്ചിൻ അതെങ്ങനെയാണ് ഈ വെഹിക്കിളിൽ ഇതിൽ കമ്പനി എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് നമുക്ക് നോക്കാം. ഇതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഇതിൻ്റെ ഫ്രണ്ടിലെ ബോണറ്റ് അത്യാവശ്യം വളരെ വലിയ ഹെവി ബോണറ്റാണ്. അതിന് കണ്ടോ 2 ഷോക്സ് കൊടുത്തിട്ട് അഡീഷണൽ ചെയ്തതാണല്ലേ. ഓക്കെ, അതിന് അഡീഷണൽ ചെയ്തതാണ്. ഇതാണ് ഈ വെഹിക്കിളിൻ്റെ എൻജിൻ. 2000 cc 5 സ്പീഡ് ഗിയർ ബോക്സുള്ള ഈ മറ്റേ ഡീസൽ എഞ്ചിനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വെഹിക്കിളിലിരിക്കുന്നത്. ഇത് ഈ വെഹിക്കിളിൻ്റെ ബാറ്ററി സിസ്റ്റം, റേഡിയേറ്റർ, ഇങ്ങനെ അത്യാവശ്യം വലിയ ഒരു എൻജിൻ റൂമാണ് ഈ വണ്ടിയിലുള്ളത്. ഇപ്പോൾ ഞാൻ അടുത്ത് കണ്ടിരിക്കുന്ന കാറുകളിൽ വെച്ചിട്ട് ഇത്ര വലിയൊരു ഹെവി എൻജിൻ റൂം ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ശരിക്കും സത്യം പറയാൻ വെച്ചാൽ കാണുന്നത്. വളരെ വലിയൊരു എൻജിൻ റൂമാണ് ഈ വെഹിക്കിളിന് തന്നിട്ടുള്ളത്. മെക്കാനിക്കലി ഈസിയാണ്. അതെ അല്ലേ, നല്ല സ്പേസ് മറ്റേ സ്പേസ് ഉണ്ടാവുകൊണ്ട് വിട്ട് നിൽക്കണ. അതെ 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 അതെ, അവർക്ക് അത്യാവശ്യം വർക്ക് ചെയ്യാൻ നല്ല സുഖം ഉണ്ടായിരിക്കും. ഇത് ശരിക്കും ഇവിടെ നമ്മളെ നാട്ടില് എവിടെയാണ് ഇതിന്റെ സർവീസ് നമ്മൾ ചെയ്യല്? പുറത്തുനിന്നാണ് ചെയ്യണത്. അതിവിടെ നമ്മുടെ പെരിന്തൽമണ്ണ തന്നെ ഒരു മെക്കാനിക് ഉണ്ട്. ഡീസൽ പഴയ വണ്ടികൾ തന്നെ ചെയ്തിരുന്ന ഒരു മെക്കാനിക്കാണ്.
അവര് ടീമായിട്ട് ചെയ്യാനാണ് നമ്മുടെ പെരിന്തൽമണ്ണ ജൂബിലിയില് ജനാർദ്ദനൻ ഷെരീഫ് എന്നൊക്കെ പറഞ്ഞ അവരെന്നെ ചെയ്യാറ്. കംഫർട്ടാണ് ഒരു പ്രാവശ്യം. എനിക്ക് അതെയല്ല, പിന്നെ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാരണം ഇതിന്റെ സ്പെയർ പാർട്സ് ഒക്കെ അവൈലബിൾ ആണോ? അവൈലബിൾ ആണ്. പ്രേമികളിൽ ഇത്രയും ഒരു വിന്റേജ് കാർ കൊണ്ടു നടക്കുമ്പോൾ ഞാൻ നിങ്ങൾ ഇത്രയും ഒരു ഓൾഡ് ജനറേഷൻ കാർ കൊണ്ടു നടക്കുമ്പോൾ അതിന്റെ സ്പെയർ ഇപ്പൊ അങ്ങനെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതായത് ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷെ അത്ര വലിയൊരു മെക്കാനിക്കൽ പണികളൊന്നും ഇതുവരെ കിട്ടിയില്ല. ഇതിന് മേ ബി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇതിന് നമുക്ക് സൂട്ട് ആവുന്ന വേറെ വല്ല സ്പെയറോ യൂസ് ചെയ്യാം. വീൽ ഭാഗങ്ങൾ, അതായത് നമ്മുടെ ബോൾ ജോയിന്റ് അങ്ങനെയുള്ള അതിനാണ് ഇപ്പൊ മെയിൻ ആയിട്ട് കോൺഗ്രസ് കംപ്ലൈന്റ് വരിക. ബോൾ ജോയിന്റ് ഓടിയാണ്. അതിപ്പോ ഇതിന് ചെയ്തിരിക്കുന്നത് ബൊലേറോന്റെ സൂട്ടാക്കി ചെയ്യാറാണ്. അതാകുമ്പോ പിന്നെ കംഫർട്ടാ. പിന്നെ ബാക്കി പിന്നെ പാർട്സിലൊക്കെ നമ്മൾ അംബാസഡറിന്റെ ഇതിന്റെ ഏകദേശം സെയിം മോട്ടോഴ്സിന്റെ സെയിം ആയിട്ടുള്ള ഒരു സ്പെയർ ആണ് വരുന്നത് ഇതിന് ഉപയോഗിക്കണേ അല്ലേ? അപ്പോ അങ്ങനെ ഒരു പാർട്സ് കിട്ടായ സ്പെയർ പാർട്സിന്റെ കിട്ടായ പ്രശ്നങ്ങളൊന്നും ഇല്ല അല്ലെ? ഇതുവരെ വന്നില്ല, വരാതിരിക്കട്ടെ. ടീമുണ്ട്, ഓൾ ഇന്ത്യ ബേസിൽ തന്നെ കോൺഗ്രസ് ക്ലബ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു ടീം തന്നെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ വരുമ്പോ അവരായിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ കാര്യത്തിൽ നമ്മളേക്കും ഒരുപാട് എക്സ്പീരിയൻസ്. തീർച്ചയായിട്ടും ഈ വിന്റേജ് തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് അതൊക്കെ ഒരുപാട് ഉപയോഗപ്രദമാണ് അല്ലേ? പിന്നെ ഇതിപ്പോ നമുക്ക് റിന്യൂവൽ ചെയ്യണ സമയത്ത് നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഇല്ല, ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ല. ഇപ്പൊ ഞാൻ റിന്യൂവൽ എടുത്ത ഒരു മാസമായില്ല. ആയിട്ടില്ല അല്ലേ? മാർച്ചിലാണ് എടുത്തത്. അതെല്ലേ? കാരണം ഈ അത് നമ്മൾ റിന്യൂവലിന്റെ പറഞ്ഞ എഞ്ചിൻ കണ്ടീഷനും കാര്യങ്ങളൊക്കെയാണ് അവർ പക്കയാണ്. AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. പവർ സ്റ്റിയറിംഗ് AC എല്ലാം വളരെ ഇപ്പോൾ ഈ ഇത്രയും കാലഘട്ടമായിട്ടും ഇപ്പോഴും ഒരു പുതിയ വെഹിക്കിളിന്റെ പോലെ ഇതിന്റെ എല്ലാ മറ്റേ ഉപകരണങ്ങളും വളരെ പവർഫുൾ ആയിട്ട് തന്നെയാണ് ഇപ്പോഴും വർക്ക് ചെയ്യണത്. അപ്പോ നമുക്ക് എത്ര ലോങ് പോകണലും ധൈര്യമായിട്ട് കൊണ്ടുപോകുന്നത് തന്നെ അല്ലേ? ഇത് നമ്മുടെ ഈ വെഹിക്കിളുമായിട്ട് മറ്റേ റോഡിൽ കൂടെ പോകുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ യുവാക്കളാണോ ശ്രദ്ധയിൽപ്പെടുന്നത്? അതോ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇത് മോഡിഫൈഡ് ലെവലിൽ അല്ലെങ്കിൽ സൗണ്ടോ കാര്യങ്ങളോ ചെയ്യാത്തതുകൊണ്ട് ചെറിയ കൊച്ചുങ്ങൾ തൊട്ട് ഏജ് ആയിട്ടുള്ള ആളുകൾ വരെ ഇത് കളറും എല്ലാം കൂടെ ആയതുകൊണ്ട് തീർച്ചയായിട്ടും. പക്ഷെ ഒരു പുതിയ ലക്ഷറി കാർ പോണേക്കാൾ കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മോഡലാണ് ഈ സംഭവം. പിന്നെ ഇപ്പൊ ഏജ് ആയിട്ടുള്ള ആൾക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഒരുപാട് പേര് പറയാറുണ്ട് നിരത്തിൽ നിന്ന് പിൻവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം ഇപ്പോഴും നിരത്തിൽ പുതുപുത്തനായി ഇത്രയും ഒരു പവർഫുൾ ആയിട്ട് നല്ല ഏജ് ആയിട്ട് നമുക്ക് തന്നെ ഭയങ്കര സന്തോഷം. ഞങ്ങളിത് ഒരുപാട് കണ്ട നമ്മൾ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്. അതെല്ലേ? ഫീഡ്ബാക്ക് ഒക്കെ പറയാറുണ്ട്. പിന്നെ പോലീസുകാരാണെങ്കിൽ തന്നെ പറയാറുണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് നടക്കണം. അതെല്ലേ? തീർച്ചയായിട്ടും കൊണ്ട് നടക്കണം. ഒരു ഹിസ്റ്റോറിക്കൽ പീസാണിത് ശരിക്കും. സത്യം പറയുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് ആർക്കും ചെറിയൊരു ലോണൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലോണൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പുതിയ വണ്ടികൾ നിരത്തിൽ ഇങ്ങനെ ഇറങ്ങണ ഈ കാലഘട്ടത്തിൽ ഇത്രയും ഒരു വിന്റേജ് കാർ, അതും കോണ്ടസ പോലുള്ള ഇങ്ങനെയുള്ള ഒരു വെഹിക്കിളിനെ അതീവ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഒരു പോറൽ പോലും ഏൽക്കാതെ വളരെ കുട്ടികളെ കൊണ്ടു നടക്കണ പോലെ ഈ വ്യക്തി ഇതാ വളരെ മനോഹരമായിട്ടാണ് ഈ വണ്ടീനെ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ എനിക്ക് ഈ വെഹിക്കിളിൽ ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഞാൻ ഇപ്പോഴും പറഞ്ഞുതരാം. ഇതിന്റെ പുറകിലെ സസ്പെൻഷൻ ഒരു രക്ഷയില്ല കേട്ടോ. പുറകിലെ സസ്പെൻഷൻ നോക്കിയാൽ നമുക്കറിയാം കേട്ടോ എന്താണ് ആക്ഷൻ. ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ കാറിൽ പോലും ഇങ്ങനെ ഒരു ആക്ഷൻ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇതിൽ ഈ വെഹിക്കിൾ ഞാനിങ്ങനെ ഇത് ചെയ്ത സമയത്താണ് എനിക്ക് മനസ്സിലായത് ഇത് വളരെ റിയർ സസ്പെൻഷൻ, വളരെ പവർഫുൾ ആയ ഒരു സസ്പെൻഷൻ. ഇത് ഈ വെഹിക്കിളിലുള്ള സസ്പെൻഷൻ അഡീഷണൽ അതെ അല്ലേ? കമ്പനിയിലുള്ള ബോൾ ജോയിന്റ് മാത്രമേ ഉള്ളൂ ബൊലേറോ. ബാക്കിയെല്ലാം നമ്മൾ പഴയ രീതിയിൽ തീർച്ചയായിട്ടും നല്ല അതിന്റെ ഒരു ട്രഡീഷണൽ ഒരു ഫീൽ കംഫർട്ട് അതാണെന്ന് പൊതുവെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്തു. തീർച്ചയായിട്ടും. അപ്പോൾ വളരെ ഈ ഒരു വാഹനത്തെ ഇത്രയും സ്നേഹത്തോടു കൂടി കൊണ്ടു നടക്കുന്ന ഇനിയും ഒരുപാട് നിങ്ങൾക്ക് ഈ വാഹനമായിട്ട് ഒരുപാട് യാത്രകൾ പോകാനാവട്ടെ. ഇതേപോലെ നല്ല രീതിയിലുള്ള ഒരു എന്താ പറയുക ഈ വിന്റേജ് കാർ ഇഷ്ടപ്പെടുന്ന ഇത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇന്നത്തെ ജനറേഷന് ഈ പുതു കാറുകളെ പ്രണയിച്ച് അതിൻ്റെ കൂടെ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ പ്രായത്തിൽ അതായത് ഈ ഇതിൽ ഇങ്ങനെ ഒരു പഴയ കാറിന് വളരെ സ്നേഹത്തോട് കൂടിയിട്ട് വളരെ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം മനോഹരമായ രീതിയിൽ ഇതിനെ ഡിസൈൻ ചെയ്ത് കൊണ്ടു നടക്കണ ഒരു വ്യക്തിനെ ഞാൻ സത്യം പറയാച്ചാൽ ആദ്യമായിട്ട് പരിചയപ്പെടുകയാണ്. വളരെ നന്ദി ഞങ്ങളുടെ ചാനലിൽ വന്നതിനും ഞങ്ങൾക്ക് ഇതിനെ റിവ്യൂ ചെയ്യാൻ വാഹനം തന്നതിനും വളരെ നന്ദി. ഓക്കെ.
നമ്മളെ ഈ വെഹിക്കിളില് ഇതിലൊരു യാത്ര, ഈ ഒരു വിന്റേജ് കാറിലെ യാത്ര. ഇത് നമുക്കൊരു മറ്റേ ഇത് എഞ്ചിൻ വരുന്നത് ഓയിൽ കൂൾഡ് എഞ്ചിൻ അല്ലേ ഇത്? ഓക്കെ, ഓയിൽ കൂൾഡ് എഞ്ചിനാണ്. ഇപ്പോൾ നമ്മളെ ഈ വാഹനത്തിലെ യാത്ര ആസ്വദിക്കാൻ പോവാണ്. ഇതാ AC അത്യാവശ്യം നല്ല ചിൽഡ് AC ആണ് ഇതിൽ കേട്ടോ. ഇത് ശരിക്കും ഈ വെഹിക്കിളിന്റെ AC തന്നെയല്ലേ? ഇതിൽ മാറ്റി നമ്മളെന്ത് ചെയ്തിട്ടില്ല, നമ്മളത് വെന്റുകൾ ചെറിയ വ്യത്യാസം വരുത്തിയെന്നല്ലാതെ അല്ലേ? അത്യാവശ്യം നല്ല ഈ നമ്മളിപ്പോ ബൈക്കിൽ കയറിയിട്ടാണ് AC ഓൺ ചെയ്തത്. പക്ഷെ അത്യാവശ്യം നല്ല തണുപ്പ് ഈ വണ്ടിയിൽ വരുന്നുണ്ട്. പിന്നെ യാത്ര ചെയ്യാനും അത്യാവശ്യം നല്ല വിസിബിലിറ്റിയാണ് കേട്ടോ ഈ വണ്ടി നമുക്ക് തരുന്നത്. പിന്നെ അതേപോലെ തന്നെ സേഫ്റ്റി, ഫ്രണ്ടും ബാക്കും ഒരുപാട് മറ്റേ ലെങ്തി വണ്ടിയാവുകൊണ്ട് നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. സീറ്റ് ബെൽറ്റ് നിർബന്ധമില്ലാത്ത വണ്ടി വേണ്ടത്. അതല്ലേ, ആ കാലഘട്ടത്തിൽ സീറ്റ് ബെൽറ്റിന്റെ ഒരു സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കി. അതല്ലേ, സീറ്റ് ബെൽറ്റിന്റെ ഒരു ഇത് ഈ വെഹിക്കിളിലില്ല. അപ്പൊ ശരിക്കും സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു അഡ്വാൻറ്റേജ് കൂടി ഈ വണ്ടിയിലുണ്ട്. പിന്നെ ഇതിപ്പോ നമ്മള് ഈ മറ്റേ എന്താ പറയാ ഡീസൽ എഞ്ചിൻ ആകുമ്പോ നമുക്ക് ശരിക്കും ആ ഒരു ടർബോ, അതായത് അന്നത്തെ കാലത്ത് ഒരു ടർബോ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടോ, അതോ ടർബോ ഇല്ലാത്ത ഒരു എഞ്ചിനാണ്? ഡീസൽ ടർബോ ഇല്ലാത്ത എഞ്ചിനാണല്ലേ? ഓക്കെ. യാത്ര സത്യം പറഞ്ഞ സസ്പെൻഷന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സസ്പെൻഷൻ ശരിക്കും സത്യം പറയാൻ നല്ല സ്മൂത്തി സസ്പെൻഷനാണ് ഈ വണ്ടിയിൽ. എത്ര ലോങ് യാത്ര ചെയ്താലും നമുക്കൊരു ക്ഷീണമൊന്നും ഇല്ലാത്ത നല്ല നമുക്കൊരു ഹെഡ് റൂം പോകുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് ഇതിന്റെ ലെഗ് റൂമാണ്. ലെഗ് റൂം വളരെ വലിയ ലെഗ് റൂമാണ് ഈ വണ്ടിയിൽ. അതുകൊണ്ട് നമുക്ക് എത്ര പ്രായം ചെന്ന ആൾക്കോ അല്ലെങ്കിൽ ഏതാൾക്കോ കാലൊക്കെ അത്യാവശ്യം, ഞാൻ തന്നെ നല്ല കാലൊക്കെ നീളമുള്ള ആളാണ്, ഇങ്ങനെയുള്ള ഒരാൾക്ക് സുഖമായിട്ട് കാല് നീട്ടി വെച്ചിരുന്ന് സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു കംഫർട്ട് സുഖമായിട്ട് ഈ വണ്ടിയിൽ ഉണ്ട്. അപ്പൊ എന്തുകൊണ്ടും സത്യം പറയുകയാണെങ്കിൽ അന്നത്തെ കോണ്ടസ, നമ്മളെ ഇന്നസെന്റ് പറഞ്ഞ പോലെ കോണ്ടസ, ഈ കോണ്ടസ ഒരു ലക്ഷറി കാർ തന്നെയാണെന്ന് നമുക്ക് ധൈര്യമായിട്ട് അവകാശപ്പെടാം. കമ്പനി പേരിലുള്ള ലോകം സ്റ്റിയറിംഗിൽ മാത്രമല്ല, ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ നമ്മൾ അംബാസഡറിൽ കണ്ടുവരുന്ന ആ സ്റ്റിയറിംഗ് വീൽ, അത് ഇത് പവർ സ്റ്റിയറിംഗ് അല്ലേ? പവർ സ്റ്റിയറിംഗ് തന്നെ. പിന്നെ അഡീഷണൽ ചെയ്തതിന് പവർ വിൻഡോ ഞാൻ പവർ വിൻഡോ ചെയ്താണ്. ആ കാലഘട്ടങ്ങളിൽ പവർ വിൻഡോ ഇല്ലാത്തതുകൊണ്ട് അഡീഷണൽ ആയിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ് അല്ലേ? പിന്നെ ഞാൻ ചോദിക്കുന്നത്, ഇത് പവർ സ്റ്റിയറിംഗ് വരുന്നത് ഇലക്ട്രോണിക് പവർ സ്റ്റിയറിംഗ് ആണോ ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് ആണ് അല്ലേ? അപ്പോ ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് ആണ് ആ കാലഘട്ടത്തിലെ വണ്ടികളിൽ വന്നിരുന്നത്. ഇപ്പോഴല്ലേ ഇലക്ട്രോണിക് പവർ സ്റ്റിയറിംഗിലേക്ക് വന്നത്. ഓക്കെ. ഈ ഹാം റെസ്റ്റ് ഒക്കെ നമ്മൾ അഡീഷണൽ ചെയ്തല്ലേ? അതല്ലേ, ഒരു ഫുൾ ഫിനിഷുള്ള ഹാം റെസ്റ്റ് ആണ് ഈ വണ്ടിയിൽ. ചെറിയ പോയിന്റും കൊടുത്തിട്ടുണ്ട് അല്ലേ? അഡീഷണൽ സ്വിച്ച് വന്നിട്ടുണ്ട്. ബാക്കിൽ AC തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, ബാക്കിലൊരു AC തന്നെ ഉണ്ട് അല്ലേ? അപ്പൊ സത്യം പറയാൻ സമയത്ത് ഒരു ഓൾഡ് ജനറേഷനെ ഒരു ന്യൂ ജനറേഷൻ ആക്കിയിട്ട് കൂടി ഉണ്ട് ഈ കസ്റ്റമർ. പറ്റുന്ന അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇതിനൊരു ന്യൂ ജനറേഷൻ കൂടി ആക്കിയിട്ടുണ്ട്. അപ്പൊ ആ പ്രായം നമ്മൾ നോക്കേണ്ട വണ്ടിയുടെ, പക്ഷെ എങ്കിൽ പോലും ഇതിൽ ന്യൂ ജനറേഷന്റെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. റിവേഴ്സ് ക്യാം റിവേഴ്സ് സെൻസർ ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, പിന്നെ ഇതിൽ സെറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്, AC മറ്റേ അങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സ് മൂപ്പർ അദ്ദേഹം അഡീഷണൽ ആയിട്ട് കസ്റ്റമൈസ് ചെയ്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ആംബ്രസ്റ്റിന്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോ എല്ലാം കൊണ്ടും ഒരു പ്രീമിയം സെഡാന് വേണ്ട എല്ലാ കാര്യങ്ങളും, എന്നാൽ ഒരു വിന്റേജ് കാറിന് വേണ്ട എല്ലാ ഭംഗിയും കൂടിയാണ് ഈ വണ്ടി ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. അപ്പോൾ അഫ്സൽ ഭായ്, പിന്നെ വൈകിയ വേളയിൽ നമുക്ക് ഇത്രയും നമ്മളോട് സഹകരണങ്ങളും ഇതിനെപ്പറ്റി വളരെ മനോഹരമായ രീതിയിൽ ഡീറ്റെയിൽ ചെയ്ത് തന്ന് നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആയി. അപ്പോൾ ഞാൻ പേഴ്സണലി ചോദിക്കണം, നമ്മളെ ഈ വെഹിക്കിളിന് മലപ്പുറത്ത് വെച്ചിട്ടൊരു അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്താണ്? 2-3 വർഷം മുന്നേ നമ്മൾ വണ്ടി എടുത്ത സമയത്താണ്. നമ്മൾ സ്ഥലങ്ങൾ കാണാൻ വെറുതെ ഇറങ്ങിയ സമയത്ത് അവിടെ ചെറിയൊരു ഷോ നടക്കണ്ടായിരുന്നു. അവിടെ ഒരു ചെറിയൊരു ക്ലബ്ബ് എന്തോ വന്ന് നമ്മളടുത്ത് വണ്ടി നിർത്താൻ താല്പര്യം ഉണ്ടോ വെച്ച് നിർത്തി. വോട്ടിംഗ് ആയിരുന്നു. അപ്പൊ നമുക്ക് നമ്മളെന്നെ പ്രതീക്ഷിക്കാതെ തന്നെ ഏകദേശം ഒരു 100-300 ഭൂരിപക്ഷം വോട്ട് പ്രൈസ് അടിച്ച സമയത്ത് നമുക്കറിയില്ല നമ്മളെ വണ്ടിക്ക് ഇവനാണ് ഫസ്റ്റ് പ്രൈസ് വാങ്ങിയത്. അതാണ് ഫസ്റ്റിലെ അനുഭവം. നമുക്ക് കിട്ടുന്ന നമുക്ക് അതെല്ലേ. ഓക്കെ. അപ്പൊ എനിവേ എന്താണെങ്കിലും താങ്ക് യു സോ മച്ച്. ഞങ്ങളുമായിട്ട് ഇത്രയും നേരം സഹകരിച്ചതിനും വിലപ്പെട്ട സമയം നമുക്ക് കുറച്ച് നേരം അനുഭവിച്ചതിന് ഒരുപാട് നന്ദി. ചാനലിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും നന്ദി അറിയിക്കുന്നു. താങ്ക് യു. ഓക്കെ, ബൈ. സീ യു. ഓക്കെ.